സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തിപ്പെട്ടു. വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയെ തുടർന്ന് പുഴകൾ കരകവിഞ്ഞൊഴുകുകയാണ്. ഇടുക്കിയിലും മഴ കനത്തു. വയനാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ ഉച്ചയോടെയുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായി. നിരവധി മരങ്ങൾ കടപുഴകി വീണു, വീടുകൾ തകർന്നു. കൂടുതൽ വിവരങ്ങളുമായി CR രാജേഷ് ചേരുകയാണ്. രാജേഷ്, ഇപ്പോഴും ശക്തമായ കാറ്റും മഴയാണോ കോഴിക്കോട് ജില്ലയിൽ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? കോഴിക്കോട് ജില്ലയിൽ രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ശക്തമായ കാറ്റും അതുപോലെ തന്നെ മഴയും ഉണ്ടായത്. ഈ കാറ്റിനും മഴയിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. പ്രധാനമായും മരങ്ങൾ വീണിട്ടുള്ള നാശനഷ്ടമാണ് ഉണ്ടായത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു, ഗതാഗതം തടസ്സപ്പെട്ടു. അതുപോലെ തന്നെ വീടുകൾക്ക് മുകളിൽ മരം വീണ് നാശനഷ്ടമുണ്ടായി. 20ഓളം വീടുകൾക്ക് മുകളിൽ മരം വീണു എന്നാണ് പ്രാഥമിക കണക്ക്. മുക്കം മേഖലയിലാണ് വ്യാപകമായ നാശനഷ്ടം ഉണ്ടായത്. മുക്കത്ത് 8 ഇടത്ത് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മാവൂരിൽ മരം വീണ് കാറിന് മുകളിൽ വീണ് കാറ് തകർന്നു. മാവൂരിലും നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീണ് വീടുകൾക്ക് കേടുപറ്റിയിട്ടുണ്ട്. കോഴിക്കോട് കുണ്ടൂപ്പറമ്പിൽ ഒറ്റക്കണ്ടത്തിൽ ഷൈജുവിൻ്റെ വീട്, അതുപോലെ തന്നെ ഷൈജുവിൻ്റെ കുടുംബക്ഷേത്രം എന്നിവയ്ക്ക് മുകളിലേക്ക് മരം വീണു. ക്ഷേത്രവും അതുപോലെ തന്നെ വീടും തകർന്നു. വീട്ടിലുള്ളവർ മരം വീഴുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് വലിയ ഒരു അപകടം ഒഴിവാകുകയായിരുന്നു. ചെറിയ സൗണ്ട് ഇങ്ങനെ കേട്ടിരുന്നു. അപ്പോൾ അതിങ്ങനെ പുറത്തിറങ്ങി നിന്ന് നോക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതും കൂടി സൈഡ് വീണ് അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകും. അമ്മ, ചേച്ചീനെ, മോള്, ഞാൻ 3 ആൾ പെട്ടെന്ന് പുറത്തിറങ്ങി. ഒച്ചയാട്ടവും പുറത്തേക്ക് ഇറങ്ങി, എന്നെ കൊണ്ട് രക്ഷപ്പെട്ടു. വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ മരം വീണതിനെ തുടർന്ന് ലൈനുകൾ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ KSEB പലയിടത്തും ലൈനുകൾ ഓഫാക്കി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. മരങ്ങൾ എല്ലാം മുറിച്ച് നീക്കിയ ശേഷം മാത്രമേ ലൈനുകൾ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കൂ എന്ന് KSEB വ്യക്തമാക്കിയിട്ടുണ്ട്.